അരൂർ തുറവൂർ ദേശീയപാതയിലെ ഗതാഗത നിയന്ത്രണത്തിലേക്കാണ്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഈ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ആ നിയന്ത്രണങ്ങൾ എന്നുള്ളത് നമുക്ക് വിശദമായി പറഞ്ഞുതരാം. PR വന്ദന കൂടിയുണ്ട്. വന്ദന, അഴിയാക്കുരുക്ക് വലിയ ദുരിതം, യാത്രക്കാരുടെ ഇതൊക്കെ ഒരുപാട് വട്ടം നമ്മൾ സംസാരിച്ചിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴെന്താണ് സാഹചര്യം? ശാലിനി ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് അരൂർ ക്ഷേത്ര ജംഗ്ഷനിലാണ്. ഇവിടെ നിങ്ങൾക്ക് പുറകിലേക്ക് കാണാം, അരൂർ ജംഗ്ഷനിൽ നിന്ന് അരൂർ പള്ളി വരെയുള്ള ഭാഗത്തേക്ക് ഒരു വശത്തു കൂടി മാത്രമാണ് ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് നടപ്പാതയിൽ ടൈൽ പാകുന്നത് കൊണ്ടാണ് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് നടപ്പാകാൻ പോകുന്നതേ ഉള്ളൂ. രാവിലെ ഓഫീസ് തിരക്കുകൾ തുടങ്ങുമ്പോൾ തന്നെ ഈ കവലയിലെ ഗതാഗത കുരുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ വണ്ടി കാണുന്നുണ്ടെങ്കിലും ഇപ്പോൾ സുജിത്തിൻ്റെ ക്യാമറയിൽ കാണുന്ന ദൃശ്യങ്ങൾ അരൂക്കുറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ യു ടേൺ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് കറങ്ങി വന്ന് വേണം എറണാകുളത്തേക്കുള്ള യാത്ര തുടരാൻ. ഇപ്പോൾ ഒരു ഭാഗത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മറുഭാഗത്ത് ടൈൽ വെച്ചിട്ട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ആ പാതയിലൂടെ വാഹനങ്ങൾ സുഗമമായി പോകാനുള്ള വഴി ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ പാത നിർമ്മാണ കാരണം ആവശ്യത്തിലധികം ബുദ്ധിമുട്ട് ശീലമായതുകൊണ്ടാവണം ഈ ഗതാഗത ക്രമീകരണവും നാട്ടുകാർ പോകുന്നുണ്ട്. മണിക്കൂറുകൾ യാത്ര ചെയ്ത് വരുന്ന, മണിക്കൂറുകളോളം റോഡിൽ കുരുക്കിൽ കുരുങ്ങിക്കിടന്ന് ശീലമായി പോയ ആളുകൾ നെടുവീർപ്പിട്ട് ഈ ഗതാഗത ക്രമീകരണവുമായും യോജിച്ചു പോകുന്നു, ഒത്തുപോകുന്നു എന്ന് വേണം ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്നും വണ്ടി പോകുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ. ഭാരവാഹികൾക്കുള്ള നിയന്ത്രണം അധികം താമസിയാതെ നടപ്പാക്കുമെന്നാണ് വിചാരിക്കുന്നത്. അരൂർ കവലയിൽ നിന്ന് പള്ളി ജംഗ്ഷൻ വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ ഈ ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശാലിനി, ഓക്കെ, ശരി വന്ദന. അപ്പൊ എന്താണ് അവിടുത്തെ സാഹചര്യങ്ങൾ എന്നുള്ളതാണ് വന്ദന പറഞ്ഞു തന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നും അതൊക്കെ നമുക്ക് വ്യക്തവുമാണ്. ഇനി എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഗതാഗത ക്രമീകരണങ്ങൾ എന്ന് കൂടി ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു തരാം. അരൂർ അമ്പലത്തിന് വടക്കോട്ട് അരൂർ പള്ളി വരെയുള്ള റോഡിലാണ് ഈ ഗതാഗത ക്രമീകരണമുള്ളത്. അരിക്കുറ്റി ഭാഗത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്നും ഫ്രീ ലെഫ്റ്റ് എടുത്ത് യു ടേൺ എടുത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകണം. എറണാകുളം ഭാഗത്തു നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ കുണ്ടന്നൂരിൽ നിന്നും തൃപ്പൂണിത്തുറ തണ്ണീർമുക്കം വഴിയോ അല്ലെങ്കിൽ ചെല്ലാനം വഴി തീരദേശ റോഡ് വഴിയോ പോകണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾ MC റോഡ് അല്ലെങ്കിൽ AC റോഡ് വഴി പോകണം. വലിയ വാഹനങ്ങൾ എറണാകുളം ഭാഗത്തു നിന്നോ അതുപോലെ ആലപ്പുഴ ഭാഗത്തു നിന്നോ അരൂർ ഭാഗത്തേക്ക് കടത്തിവിടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.